ഡയാന. രചന സുരേഷ് മാഞ്ചസ്റ്റർ. അവതരണം ആൻസി സേവ്യർ. ജനിക്കും മുൻപേ നിന്നെ ഞാൻ പ്രണയിച്ചിരുന്നു. നിന്റെ മിഴികളിൽ വിടർന്ന നീല കുറിഞ്ഞിപ്പൂക്കളിൽ ഞാൻ എൻ്റെ പ്രണയത്തെ ഒളിപ്പിച്ചിരുന്നു. മിന്നാമിനുങ്ങകൾ ചിതറിയ ആകാശനീലിമയിൽ വാൽനക്ഷത്രമായി അലയുമ്പോഴും നിന്റെ ശ്വാസത്തെ എനിക്കറിയാമായിരുന്നു. നെപ്റ്റ്യൂണിലെ പ്രണയമേഘങ്ങളെ തഴുകി ഭൂമിയിൽ നിലാവായി പെയ്തിറങ്ങുമ്പോൾ പിയാനോയിൽ നീ വായിച്ച രാഗങ്ങളായിരുന്നു എനിക്ക് വഴി കാട്ടിയത്. മഞ്ഞണിഞ്ഞ പുലരിയിൽ വെളുത്ത കുതിരകളെ പൂട്ടിയ രഥത്തിൽ ആദ്യമായി നിന്നെ കാണുമ്പോൾ നീ പക്ഷേ വെയിൽസിലെ രാജകുമാരിയായിരുന്നു. അറ്റ്ലാന്റിക്കിലെ ഓളങ്ങളിൽ ചാൾസിനോടൊപ്പം നീ ചുവടുകൾ വയ്ക്കുമ്പോൾ ഇംഗ്ലണ്ടിലെ റോസാപുഷ്പമേ, നിന്നോട് എനിക്ക് പരിഭവമായിരുന്നു. സ്വർണത്തലമുടിയുള്ള മാലാഖയായി ലോകത്തിൻ്റെ ഹൃദയം കീഴടക്കുമ്പോൾ അനശ്വര പ്രണയത്താൽ നിന്റെ ഹൃദയം കീഴടക്കാനുള്ള ചിന്തകളിലായിരുന്നു ഞാൻ. താജ്മഹലിൽ വീണ നിന്റെ കണ്ണുനീർ തുള്ളിയിൽ എൻ്റെ ആത്മാവ് തേങ്ങിയപ്പോഴും നീ സൗഭാഗ്യവതിയല്ലെന്ന സത്യം എന്നിലെ കാമുക മനസ്സിൽ ആലിപ്പഴങ്ങൾ വർഷിച്ചു. നിന്റെ സ്നേഹത്തെ തേടി ഹെൻസിംഗ്ടൺ പാലസിൻ്റെ വഴികളിൽ കമീലിയ പുഷ്പമായി വിടർന്നപ്പോഴും എൻ്റെ പ്രണയത്തെ പക്ഷേ നീ തിരിച്ചറിഞ്ഞില്ല. സ്വയം തീർത്ത മുറിവുകളാൽ ആത്മാവിനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ച നിന്റെ ശ്രമങ്ങളെ അദൃശ്യ സ്പർശമായി ഞാൻ തടയുമ്പോഴും കാലന്റെ മരണപുസ്തകത്തിൽ നീ എഴുതപ്പെട്ടിരുന്നു. ബക്കിംഗ്ഹാം പാലസിലെ ശാപം പേറുന്ന കോഹിന്നൂർ രത്നത്തിൻ്റെ ദൃഷ്ടികൾ പതിഞ്ഞ നിമിഷത്തിൽ തന്നെ നിന്റെ ഹൃദയമിടിപ്പിൻ്റെ സൂചികയും നിലച്ചിരുന്നു. ചെകുത്താന്റെ ഓർക്കിഡുകൾ വിടർന്ന കറുത്ത രാത്രിയിൽ കൺമുന്നിൽ കിടന്ന് നീ പിടയുമ്പോഴും നിന്റെ മിഴികളിൽ തെളിഞ്ഞ രൂപം എനിക്കേറെ ആഹ്ലാദകരമായിരുന്നു. നിന്റെ മരണത്തിലൂടെ കൊലപാതകിയെന്നും പാപ്പരാസിയെന്നും ലോകം എന്നെ പരിഹസിച്ചപ്പോൾ ആദ്യമായി ഒഴുകിയിറങ്ങിയ എൻ്റെ കണ്ണുനീർ തുള്ളികൾക്ക് പ്രണയത്തിൻ്റെ നീലിമയായിരുന്നു. നിന്റെ പ്രണയത്തിനായി മാത്രം ആകാശത്ത് നിന്ന് അടർന്നു വീണ ധൂമകേതുവാണ് ഞാൻ. ഭൂമിയുടെ ഓരോ അണുവിലും നിനക്കായി മാത്രം അലയുന്ന എന്നെ നീ ഇനിയും എൻ്റെ തിരിച്ചറിയുന്നില്ല. ഇനിയും വിണ്ണിലേക്കുയരുവാൻ, നിന്റെ നീലമിഴികളിൽ ഒളിക്കുവാൻ ഭൂമിയുടെ അവസാന ശ്വാസത്തിനപ്പുറം വരെ എനിക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. മേഘഹൃദയത്തിൽ ജലഗണമായി ഒളിഞ്ഞിരിക്കുന്ന രാജകുമാരി, എനിക്കായി മാത്രം ഒരിക്കൽ കൂടി നീ പെയ്തിറങ്ങാമോ? ഗദ്യകവിത. രചന സുരേഷ് മാഞ്ചസ്റ്റർ. അവതരണം ആൻസി സേവ്യർ.